പാപ്പൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ബ്രൗണിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഈ ഐറ്റം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ ബ്രൗണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഞാനിപ്പോൾ പറയാം. എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഇതിനെടുത്തിട്ടുള്ളതെന്ന്. 1/2 കപ്പ് ബട്ടർ, 1/4 കപ്പ് പൗഡർഡ് ഷുഗർ, 1/4 കപ്പ് മൈദ, 1/4 കപ്പ് മൈദ, 2 കോഴിമുട്ട, 1/2 ടീസ്പൂൺ വാനില എസൻസ്, 1/2 കപ്പ് മെൽറ്റഡ് ചോക്ലേറ്റ്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 കപ്പ് കൊക്കോ പൗഡർ, പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും. നമ്മളതിലേക്ക് 1/2 കപ്പ് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 1/2 കപ്പ് ബട്ടർ ചേർക്കുകയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്കായിട്ട് ഒരു 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കുകയാണ്. നമ്മൾ അതിനെ നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. ബട്ടറും ഷുഗർ പൊടിച്ച പഞ്ചസാര കൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ നല്ലപോലെ ഇങ്ങനെ വിസ്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കായിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ നമുക്കിതൊന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതായി ഒരു പരുവത്തിൽ നല്ലൊരു 5 മിനിറ്റോളം നമ്മളിങ്ങനെ ഈ ഒരു ബട്ടറും ഷുഗറൊക്കെ നമ്മൾ നേരത്തെ യോജിപ്പിച്ചിരുന്നു. അതിലേക്ക് 2 കോഴിമുട്ട കൂടെ നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നല്ലപോലെ മിക്സ് ആവത്തക്ക വിധത്തിൽ നമുക്ക് നല്ലപോലെ ഇതൊന്ന് വിസ്ക് ചെയ്ത് നല്ല റെഡിയാക്കി കൊടുക്കാം. നമ്മൾ ഇതിലേക്കായിട്ട് ഒരു 1.5 ടീസ്പൂൺ വനില എസൻസ് ചേർക്കുകയാണ്. നല്ലപോലെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇപ്പോൾ മൈദ നമ്മൾ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുകയാണ്. എല്ലാം കൂടെ നമുക്ക് തരിച്ചെടുത്തൊന്ന് യോജിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഇതെല്ലാം മാറ്റുന്നത്. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് ബേക്കിംഗ് പൗഡറാണ് ചേർക്കേണ്ടത്. ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് യോജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ അരിപ്പയിലേക്ക് ഇത് മാറ്റുന്നത്. ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് അരിച്ചെടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടെ നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. നമുക്ക് നല്ലപോലെ തരിച്ച് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. കൊക്കോ പൗഡർ, മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ എന്നിവ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ആയിട്ട് നമുക്ക് ഈ മിക്സ്ചർ ഒരു നല്ലൊരു പരുവത്തിലാക്കി എടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് അല്പം ചോക്ലേറ്റ് ചിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ് ചിപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് കേക്ക് ടിന്ന് ഒരു സ്ക്വയറിലുള്ള ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് ബട്ടർ ഉപയോഗിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിന് കണക്കാക്കിയിട്ടുള്ള ഒരു ബട്ടർ പേപ്പർ മുറിച്ചിട്ട് അതിലേക്ക് വെച്ചിട്ടുണ്ട്. ാക്കി വെച്ച കേക്കിൻ്റെ മിക്സ് നമുക്ക് ഈ കേക്ക് ടിന്നിലേക്കായിട്ട് പറഞ്ഞു കൊടുക്കാം. കേക്ക് ടിന്നിലേക്ക് അത് കേക്കിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇത് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കേക്ക് ടിന്ന് നല്ലപോലെ ടാപ്പ് ചെയ്താൽ നല്ലപോലെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി കൊടുക്കാം. 150 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഓവനിലേക്ക് നമ്മൾ കേക്കിൻ്റെ അത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു 30 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് 30 മിനിറ്റ് ബേക്ക് ചെയ്യാനായിട്ട് ഓവൻ ഓണാക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബ്രൗണി ഒരു 30 മിനിറ്റ് അങ്ങ് നമ്മുടെ ബ്രൗണി റെഡിയാവും. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പുറത്തെടുത്ത് നമ്മുടെ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൗണിയാണ്. നമ്മളതിൻ്റെ ബട്ടർ പേപ്പർ നമുക്ക് പുറത്തേക്ക് മാറ്റാവുന്നതാണ്. ബട്ടർ പേപ്പറൊക്കെ മാറ്റി നമ്മളതൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സോഫ്റ്റായ നല്ല സ്വാദിഷ്ടമായ നമ്മുടെ ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു നമ്മുടെ ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കൂ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ബ്രൗണിയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ബ്രൗണി ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.